ആ ക്യാമറ ഒക്കെ സെറ്റാ വീട്ടിലോട്ട് വീശിക്കോ ഒന്നും നോക്കണ്ട. സൈഡ് പോയ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാനെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ നാട്ടിൽ കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊരു അടിപൊളി ഒരു കുളമുണ്ട്. നമ്മുടെ എന്തുട്ടാണ് മീൻ? കണ്ണമീൻ സ്നേക് ഹെഡ് എന്ന് പറയില്ലേ. അപ്പം അതൊരു 10,000 വിറ്റിറക്കി ഉണ്ടായിരുന്നു. പാമ്പെന്തല്ല സ്നേക് ഹെഡ്. അപ്പം അതിനെ നമ്മൾ ഇന്ന് ഫുള്ള് പിടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ആ കുളമാണ് ഇത് ഈ കാണുന്നത്. കാണിച്ചാൽ അപ്പം അതിൽ ഫുള്ളും നമ്മുടെ ബ്രാലുകളാണ് കേട്ടോ. അപ്പം അതിനെ പിടിക്കണ കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് നേരിട്ട് കാണാട്ടോ മച്ചാനെ. അപ്പം നിങ്ങൾക്ക് കയ്യിൽ നോക്കിയാൽ തന്നെ കാണാം ഫുള്ള് മീനുകൾ കിടന്നിട്ട് ഇങ്ങനെ പൊളക്കുന്നുണ്ട്. ശരി പോലെ ഞാൻ പിടിക്കണ നേരത്തുള്ള ഒരു വൈബ് വേറെ കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ മീനിനെ പിടിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ടാർപ്പായും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ അവിടെ ഫുള്ള് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഞങ്ങോട്ട് പോവാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എടുക്കണമെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പാമ്പുകളുണ്ടാവും ഗൈസ്, നോക്കി കണ്ട് നടന്നില്ല പണിയാവും. അപ്പോൾ നമ്മുടെ ശിവേട്ടൻ്റെ അടുത്തേക്ക് കാണുന്ന കുളം എന്ന് പറയുന്നത്. ശിവേട്ട, ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്താണ്, എന്തുകൊണ്ടാണ്? കാരണം ഈ സ്ഥലം അങ്ങനെ വേസ്റ്റ് ആയിട്ട് കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ. അതെ, മീൻ വളർത്തുന്നതിന്. നമ്മുടെ നാട്ടിലിപ്പോൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ എത്ര അധികം മീനെ വിത്തിറക്കിയിട്ട് ചെയ്യുന്നത്? എവിടെ ഇട്ടില്ല, അവിടെ ഇല്ല, നമ്മുടെ മങ്ങാട ഭാഗത്തൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ഈ ഒരു ഏരിയയിൽ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, അതൊക്കെ ചെറിയ ചെറുത്. ഇത് സത്യം പറഞ്ഞത് ഫുള്ള് വെള്ളമായിരുന്നു. ഇതിപ്പോ വറ്റിയതല്ലേ, കുറഞ്ഞതല്ലേ. അതിന്റെ ഇടയ്ക്ക കുറെ മീനിനെ പിടിക്കൊടുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 2 പ്രാവശ്യം പിടിച്ചു. അന്ന് എത്ര എണ്ണം ഉണ്ടായിരുന്നു? 300 കിലോന്റെ അടുത്തുണ്ടായിരുന്നു. അതെന്താ ചെയ്യാ ഈ കിട്ടിയ മീനൊക്കെ നമ്മള് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഞങ്ങള് തൃശ്ശൂര് അല്ലേ, മാർക്കറ്റില്? ഒരു മീൻ എത്ര, ഒരു ഏറ്റവും വെയിറ്റ് എങ്ങനെയാ ഒരു കണക്ക്? 300 വരെ ഉണ്ടായിരുന്നു. അതല്ലേ, അപ്പൊ അതിലും വെയിറ്റ് ഉള്ളത് ഇപ്പൊ ഉണ്ടാവൂലേ, ഇപ്പൊ പിടിക്കണുണ്ടാവും. അന്ന് ശരിക്കും കിട്ടിയില്ല പിടിക്കാൻ, വെള്ളം കുറച്ചും കൂടി കൂടുതലായിരുന്നു. അപ്പൊ ശരിക്കും വല വീശുമ്പോഴൊന്നും കിട്ടുന്നില്ല. ഇന്നിപ്പോ എന്താ വെള്ളം വറ്റിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണം? അത് ഇല്ല അല്ലേ, കിട്ടാവുന്ന മാതിരി പിടിക്കുക, അത്രേ ഉള്ളൂ. വറ്റിക്കലൊക്കെ ഏപ്രിൽ വിഷുവിന്റെ സമയത്തേക്ക് ആകുമ്പോ നല്ല വേനലാവുമല്ലോ, മണ്ണിലെ വെള്ളം പോവും, കോഴിയില് വെള്ളം പെട്ടെന്ന് ആ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ പിടിക്കാൻ എളുപ്പമാണ്. അപ്പം ഞാൻ എന്തായാലും പിടിക്കണ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം നമ്മുടെ ഫുൾ ടീം കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ എല്ലാവർക്കും അറിയാലോ. ഇതാണ് നമ്മുടെ ടുട്ടുവിൻ്റെ അനിയത്തി, പേര് പറഞ്ഞു ശ്രീകുട്ടി, പ്രവീണ പി പ്രേമൻ. ഇതാണ് നമ്മുടെ പേര് പറയടാ, പൊന്നു. നല്ല ടീമാ. അപ്പോൾ അവിടെ മീനിനെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ടാർപ്പാടെ ഫുള്ള് സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിടിച്ചിട്ട് ഇതിലാണ് കൊടുക്കുന്നത് ഫുള്ളായിട്ട്, അല്ലാണ്ട് ഡ്രമ്മിലൊന്നും ഇടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഫുള്ള് പരിപാടികളാണ്. ഇതാണ് നമ്മുടെ ശിവേട്ടൻ്റെ മോൻ നിഖിലേട്ടൻ, പിന്നെ ഇത് നമ്മുടെ പീറ്ററേട്ടൻ, പിന്നെ ഇത് നമ്മുടെ ചുക്കേട്ടൻ, പിന്നെ ഇതാരാ, ഇത് നമ്മുടെ പേര് പറയുന്ന പിന്നെ ഇതാണ് നമ്മുടെ മിഥുവേട്ടൻ. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ മീനിനെ പിടിക്കാൻ പോകുന്നത് നമ്മുടെ പീറ്ററേട്ടൻ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു മെയിൻ മീനും കാര്യങ്ങളൊക്കെ നമ്മുടെ പാടത്തുനിന്നൊക്കെ പിടിക്കണ ഒരു ഡാവാണ്. അപ്പോൾ എത്ര കാലമായി പീറ്ററേട്ടാ? ഒരു 25 വർഷം ഉണ്ട് ഈ ഫീൽഡിൽ വന്നിട്ട്. ഇപ്പോഴും ഇങ്ങനെ നിൽക്കാനുള്ള ഒരു കാരണം, കടലിൽ മീൻ പിടുത്തായിരുന്നു. കടലിലല്ലേ? അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പാടത്തേക്കായത്, നമ്മുടെ നാട്ടിലായത്. കടലിലപ്പോ എത്ര കാലം ഉണ്ടായിരുന്നു? എത്ര? 9 വർഷം. ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതല്ലേ. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, കടലത്തെ മീൻ പിടുത്തെന്ന് പറഞ്ഞാൽ വേറെ വൈബാവൂലേ അല്ലേ. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ പീറ്ററേട്ടൻ ഇന്നത്തെ നമ്മുടെ ബ്രാലിൻ്റെ വല വീശി പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വഴിയ കാഴ്ചകളും കാര്യങ്ങളും കാണാം.
അപ്പം നമ്മുടെ പീറ്റേട്ടൻ വല വീശാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫസ്റ്റ് വീശല് എന്ത് വൈഭവം നമുക്കിപ്പോൾ നേരിട്ട് കാണാം. വീശിണ്ട് അടിപൊളി. ആ സൈഡിലൊക്കെ ഫുള്ളുണ്ട് കേട്ടോ. ഈ മൂലയിലാണ് പിന്നെ കൂടിക്കുന്നത്. അപ്പോൾ വല വലിക്കണ നേരത്ത് കാണാം നമുക്ക് അതിൻ്റെ വൈബ്. വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷെഡ് പോലെ ഫസ്റ്റ് നല്ല ഉറുമ്പുണ്ട് കേട്ടോ. ആ എന്താ വന്നു ഫസ്റ്റ് വീശല് കിട്ടിയത്. പോന്നു സൈസ് നോക്കി ഓരോ മീനിന്റെ സീതി ഒരു 10 ഉണ്ടാവൂല്ലോ. അപ്പോ പട്ട സാധനം ട്ടാ. ഇത് കിട്ടിയതില് യമണ്ട സാധനമാണ് ഈ എടുക്കേണ്ടത്. ഇതിപ്പോ ഇത് പിടിച്ചിട്ടുള്ള സൈസ് ചെറുതിനായിക്കാൻ ഇടൂല റിട്ടേൺ. ഇതൊക്കെ എടുക്കണ്ട് കണ്ട നല്ല സൈസ്. ഭയങ്കര ഉറുമ്പാണ് ട്ടാ. കണ്ട മറ്റേ ചോണുറുമ്പ് കടിക്കുന്നത് സുഖണ്ട്. വെൽക്കം ടു മീൻ ചട്ടി. ഇതൊന്നും ഒന്നുമില്ല ഗൈസ്. പട്ട സാധനങ്ങൾ വേറെ വേറെ അങ്ങോട്ട് എടുക്കണല്ലോ. കിട്ടിയാലേ ഏറ്റവും വലുതാണ് കേട്ടോ. എന്തിലോട്ടിരിക്കണേ വലയില് ഫുള്ളോട്ടൊക്കെ ഫുള്ള് തിരിഞ്ഞത്. വിടല്ലേ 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 ഒപ്പം നീക്കുമ്പോ വെറുതെ വളരെ നമുക്ക് ചട്ടിയില് കാണാൻ കിട്ടിയ എവിടെ കാണിച്ച തിരിച്ചു വിടല്ലോ കേട്ടോ. അതിലും വലുതുണ്ടാവും സാധനം. അമ്മേ പോയിരുന്നു. ഇപ്പൊ ഫസ്റ്റ് വീശലില് കിട്ടിയിട്ടുള്ള മുതലുള്ള തയ്ക്കിടാൻ കേട്ടാ. മൊത്തം കണ്ട് പൊട്ടിക്കോ നോക്കണ്ട. ഇത് ഫുള്ള് നിറക്കില്ല നമ്മള്. പിന്നല്ല അടുത്ത രണ്ടാമത്തെ വീശിലാണ് ഗൈസ്. അതിലെന്തോരം കിട്ടും നമുക്ക് ഇപ്പം കാണാം. ഫുള്ള് പച്ചപ്പായലാണ്. അത് തന്നെ വീശണ വലയുടെ മേലെ ഫുള്ള് പിടിക്കുക. രണ്ടാമത്തെ വീശലില് കിട്ടിയതാണ്. പറഞ്ഞോ ഇറങ്ങി വല വീശി തുടങ്ങി വെക്കുമ്പോൾ ഈ സൈഡിലുള്ള മീനുകളൊക്കെ ഫുള്ള് സെൻറ്ററിക്ക് മാറിയിട്ടാ. അപ്പം നമുക്ക് പിടിക്കണമെന്ന് വെച്ചാൽ ആ സൈഡിലേക്ക് വേണം. അല്ല വീടാട്ടാ. പിന്നെ ആ സൈഡിലായിട്ടാണ് മെയിനായിട്ട് മീനുകളൊക്കെ എന്തെന്ന് പറഞ്ഞത്. അവിടെ നല്ല കുണ്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ആ കുണ്ടിക്കാണ് ഫുള്ള് മീനുകൾ ഇറങ്ങി പോയിട്ടുള്ളത്. ഈ സൈഡിൽ വീശുമ്പോൾ ആകെ 4-5 എണ്ണത്തിന് മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഞാൻ സൈഡിലത്തെ ചണ്ടിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് അവിടെ എന്തായാലും വലരണം. അപ്പം അതിന് വേറെ ഡാവ് വരുന്നുണ്ട്. എന്താ പേര് മാമൂട്ടര. അപ്പോൾ ഡാവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷമാണ് വല വീശുണ്ടാവുള്ളൂ.
ഗൈസ് അപ്പോൾ നമ്മള് അവിടുന്ന് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാനുള്ള പ്ലാനിലായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടാ. അപ്പോൾ ഇത് നമ്മുടെ രഞ്ജുവിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് നമ്മുടെ രഞ്ജുവിൻ്റെ അമ്മ രാഗിണി അമ്മ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതവിടെ വിളമ്പണ തിരക്കാണ് കേട്ടോ. അപ്പോൾ രഞ്ജുവിൻ്റെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വൈബ് റൂമാണ്, നമ്മുടെ രഞ്ജുവിൻ്റെ റൂമാണ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണോടത്തേക്ക് പോവാ. ഇതെല്ലാവരും ഇവിടെ സെറ്റാണ്, വിളമ്പന തിരക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രാഗിണിമ. രാഗിണിമ ഒരു ഹൈ പറഞ്ഞ. ആ രാജേട്ടൻ പിന്നെ അവിടെ തിരക്കില്ല. രാജേട്ടോ, ഇതാണ് നമ്മുടെ രഞ്ജേട്ടൻ്റെ അച്ഛൻ രാജേട്ടൻ. രാജേട്ടൻ ഒരു ഹായ് പറ. ഹായ്. അപ്പൊ എന്തായാലും ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുന്നതായിരിക്കട്ടെ. അപ്പൊ എന്താ സ്പെഷ്യൽ ഇന്നത്തെ? മോര് കറി, പൈനാപ്പിൾ മോര് കറി അതൊക്കെയാണ്. പിന്നെ അപ്പൊ ഇനി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കാണാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ സൈഡത്തെ ചണ്ടിയും കാര്യങ്ങളൊക്കെ മാറ്റണമെന്ന്. അപ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിഖിലേട്ടനും മാമുട്ടനും കൂടിയിട്ട്. ജാതി ചണ്ടിയാണ് കേട്ടോ, ടാസ്ക് എളുപ്പമല്ല. അങ്ങനെ ഏകദേശം ചണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നീക്കിണ്ട് കേട്ടോ. നൈസ ചേറാണ്, ചവിട്ടി കഴിഞ്ഞ് ചിലപ്പോ താഴ്ന്നു പോകും. ആ ക്യാമറ ഒക്കെ സെറ്റാ. ബീട്രട്ട് വീശിക്കോ, ഒന്നും നോക്കണ്ട. ആ നമുക്ക് മീൻ കയറി വരുമ്പോ കാണാട്ടാ. സൈസ് കാണാൻ കേട്ടയില്. പീട്രാട്ടിൻ്റെ അടുത്ത ശ്രമം അല്ലേ, അങ്ങോട്ടെത്തി. അതുണ്ടാവും. ഓരോന്നും വേറെ വേറെ കളറുള്ളതല്ല കേട്ടോ, വേറെ വേറെ ഷെയ്ഡ് വരുന്നത്. ഔ ചേർന്ന് നോക്കിയേ. അല്ല എന്തത്? പരുന്താന്നടി. ഏത്? അതെ, എന്തൊക്കെ സാധനം. അപ്പോൾ ഈ മീനുകളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാ. സാധനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇവര് ഫുള്ള് പിടുത്തം തന്നെയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കിട്ടിയ മീനായിട്ട് നേരെ വീട്ടിൽ പോയിട്ട് പൊരിച്ചടിക്കാനുള്ള പ്ലാനിലാണ്. രണ്ടു മീനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ മച്ചാൻ നമ്മള് മീനിനെ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ എത്ര മീനാ? 3 അപ്പൊ ഇന്ന് 3 നമ്മൾ അടിപൊളിയായിട്ട് ഞാൻ കൊന്നു കൊടുക്കും. കിച്ചും ഉണ്ണിയും കൂടിയിട്ട് ഫുള്ള് വറുത്ത് സെറ്റാക്കിയിട്ട് തരുന്നാണ് പറയുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ. അപ്പൊ അത് കാരണം ഞാൻ കൊന്നു കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും മീൻ നന്നാക്കണ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാം.
ചാട്ടിക്ക് ആടല്ല കേട്ടാ എല്ലാം അടിച്ചൊക്കെ ഇട്ട എന്നാലാണ് ഒന്നൊരു ചാവും. അത് നോക്കണല്ലോ സൈക്കോ നാളെ. അപ്പൊ മച്ചാനെ നമ്മടെ മീനൊക്കെ ഫുള്ള് വെട്ടി വൃത്തിയാക്കി. ഇതാ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മസാല തേക്കലാണ് കേട്ടാ. കിച്ചുവിന്റെ മസാല ആണ്. എന്താണോ അപ്പൊ ഗൈസ് നമ്മുടെ മീനൊക്കെ വറുത്ത് ഫുള്ള് സെറ്റ് ആയിട്ട് കേട്ടോ. അത്ര നേരം പോസ്റ്റ് ആയിരുന്നു, 2 ടീം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാക്കുന്നു ഇതല്ലേ അവിടെ ഇതേക്കുന്നു നമ്മുടെ അജേഷാണ് വരാണ്ടിരുന്നത്. അപ്പൊ അവന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. അനേറ്റ് ലാസ്റ്റ് എത്തിയിട്ട് നമ്മുടെ രഞ്ജോട്ടത് അവിടെ ഇരിക്കണ്ടേട്ടോ. അവിടെ പിയാനോ വെച്ചിട്ട് ഇരിക്കുകയാണ് പറയുന്നുണ്ടാവും. അപ്പൊ എന്തേലും ആവട്ടെ. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ പരിപാടിക്ക് പോവാട്ടോ. ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഫുള്ള് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഡെക്കറേഷൻ ചെയ്തോട്ടെ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ എല്ലാവരും. അപ്പോൾ അതാണ് ഫുള്ള് ടീമുണ്ട്. വിശന്നിട്ട് ഇരിക്കാനുണ്ട് എല്ലാവരും. കുഞ്ഞു എന്താ കണ്ണൊക്കെ ചുവന്നിരിക്കണ്ടല്ലോ. സൂപ്പറാടാ അത്. രഞ്ജോട്ടാ വായു മതി ഇത് പിയ്യാനിരുന്ന് കഴിക്കുക. കുഞ്ഞു കുട്ടിയല്ലേ, കല്യാണം കഴിക്കാറേ. അതെ തിന്നാണ് ചടങ്ങിക്ക് എത്തിയിട്ടാ. നമ്മുടെ നാടൻ കണ്ണമ്മീൻ വറുത്ത് സെറ്റാക്കിയത്. എന്റെ മോനെ അതാദ്യം ഇതെല്ലാരും കഴിക്കണം. കുട്ടിനെ മാറ്റിക്കണം. കുട്ടി ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. കൈ കണ്ട സാധനം കണ്ട ഇതിങ്ങനെ എടുക്കുക. ഒരു സബോള എടുക്കുക. കാണോട്ടാ കണ്ട സാധനം വൈബ് സാധനം ഉണ്ട് കേട്ടോ മച്ചനെ. ഉപ്പിലാക്കും കൂടി ഒന്നും നോക്കില്ല. എല്ലാം സെറ്റായിട്ട് കേട്ടോ. അപ്പൊ അച്ഛനെ ഇതുപോലത്തെ കിടക്കാച്ച വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ അമർത്തി പൊട്ടിക്കുക. അപ്പൊ അതായിരിക്കും ചവിട്ടി പൊട്ടിക്കില്ല. ചവിട്ടി പൊട്ടിക്കലാണ്. അതെ ചവിട്ടി പൊട്ടിക്കുക. അപ്പൊ അതായിരിക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും